പതുക്കെ പറയും, നാലാള് കേട്ടാ മോശം നമുക്ക്. ഞാൻ പറയൂ, എനിക്കതിൽ ദണ്ണുണ്ട്. നമ്മളെ ആൾക്കാരെ മാത്രം കമ്മിറ്റി കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര കളിച്ചതാ. എത്ര കുടുംബങ്ങൾ തമ്മിൽ തെറ്റിച്ച്, എത്ര ആൾക്കാർ തമ്മിൽ തല്ലിച്ച്, എത്ര ആൾക്കാർ തമ്മിൽ കണ്ടാൽ മിണ്ടാണ്ടായി. എന്തിന്? എത്ര ആൾക്കാർ ജയിലിൽ വരെ കിടന്ന്. ഇതിനൊന്നും ഒരു കാര്യമില്ല ഉണ്ടായില്ലേ. അതിലൊക്കെ തന്നെ ജനങ്ങൾ വെറുത്തുപോയത്. ഇതൊക്കെ നമ്മളെ നല്ലതിനും വേണ്ടിയിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അപ്പൊ തൊപ്പിട്ട് നിൽക്കേണ്ടി വന്നു. എലക്ഷനിലേ തോറ്റിയുള്ളൂ. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ജീവനോടെ ഇവിടെ തന്നെ ഉണ്ട്. പുതിയ കമ്മിറ്റി മര്യാദയ്ക്ക് പോകുന്നത് നമുക്കൊന്ന് കാണണം. ഇന്ത്യത്തെ അതിന്റെ പുതിയ പ്ലാന് കുത്തിത്തിരിപ്പ്. അത് പുതിയതല്ലേലോ, പഴയതും അത് തന്നെ അല്ലായിരുന്നു. ഇത് പഴയതുപോലല്ല. കുത്തിത്തിരിപ്പിന്റെ പുതിയ അഭ്യാസം പുതിയ കമ്മിറ്റി കാണാൻ പോണേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് മേലും കയ്യും നോക്കാനില്ല.